അപ്പോൾ ഗായ്സ് ഞങ്ങൾ നാട്ടിലെത്തിയപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും മഴ കാണാനായി പൂതി. അപ്പോൾ മഴ കാണുന്ന സ്ഥലത്തൊക്കെ പോവുകയാണ്. സംഗീതം എന്നാണ് പേര്. ഞങ്ങൾ ഇതായിട്ടിടുക എന്നുള്ള സംഗീതമല്ല, ഒരു വാട്ടർ സംഗീതമാണ്. അപ്പം അങ്ങനെ പോകേണ്ടിരുന്ന് എത്തി. നല്ല ആൾക്കാരുണ്ടായിരുന്നു വെള്ളത്തിൽ കളിക്കണം. പിന്നെ ഞങ്ങളൊരു പാലത്തിൻ്റെ അതിൽ മുകളിൽ കൂടി പോയി. വെള്ളം കുറേ ഉണ്ടായിരുന്നു. നാട്ടിലുള്ളവർ കഴിഞ്ഞ മഴ തന്നെ എക്സ്പ്ലോർ ചെയ്യാൻ വന്നോളെ. പിന്നെ ഒരാൾ എനിക്ക് ട്യൂബ് തന്ന് എന്നിട്ട് ഒറ്റ ചാട്ടം. പിന്നെ അപ്പം എനിക്ക് ബാക്കോട്ടും മുന്നോട്ടും ഇടയ്ക്കൊക്കെ പഠിപ്പിച്ച്. പിന്നെ എന്നിട്ട് നിങ്ങൾ നാട്ടിലുള്ളവരെ കാണിക്കാൻ ബെസ്റ്റ് വരില്ല. പക്ഷെ മഴത്തെ വരാൻ പറ്റും, അല്ലെങ്കിൽ വെള്ളം ഉണ്ടാവില്ല. പിന്നെ അവിടെ കുറേ ഫോട്ടോസും പ്ലേ ഒക്കെ ചെയ്ത് അത്രേ ഉള്ളൂ. നല്ല എൻജോയ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ വന്നിട്ട് എൻജോയ് ചെയ്യുക.